ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നിത്യം ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് മിക്സർ ഗ്രൈൻഡർ. ഈ മിക്സിയുടെ മോട്ടറിനെ പറ്റിയാണ് കാണിക്കുന്നത്. ഈ മോട്ടർ നമുക്ക് മാറാവുന്നതേ ഉള്ളൂ. നമുക്ക് ആ മോട്ടറിൻ്റെ ഉൾഭാഗം കാണാം. ഈ മോട്ടറിൽ മൊത്തം 3 സ്പീഡ്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് 3 സ്പീഡ്, ഒരു കോമൺ ആയിട്ടുള്ള കേബിൾ മാത്രമാണ് വരുന്നത്. നമുക്ക് എങ്ങനെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്പീഡ് കണ്ടുപിടിക്കാം എന്ന് വെച്ചാൽ, ഒരു സൈഡിലെ സ്പീഡിൻ്റെ ഒരു കമ്പിയിൽ ഒറ്റ കോപ്പർ കേബിൾ കമ്പി വരുന്നത് ഒറ്റ സ്പീഡും, ഫീൽഡിൻ്റെ രണ്ടറ്റത്തുനിന്നും ഓരോരോ കമ്പികൾ വന്ന്, കോപ്പർ കമ്പി വന്ന് ഒരുമിച്ച് ചേരുന്നത് രണ്ടാമത്തെ സ്പീഡും, ഒരു കമ്പിയിൽ 2 എണ്ണം ചേരെ വന്ന് വരുന്നത്, ബാറ്ററി ക്ലിപ്പ് അടിച്ചിരിക്കുന്നത് മൂന്നാമത്തെ സ്പീഡുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുഡ് ബൈ.